വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ചിരിക്കരുത്. ഇന്നലെ കിടന്നതില്ലേ, ഒട്ടകത്തിൻ്റെ കാഷ്ടത്തിൻ്റെ അടിയിലാണ്. ഇതാണ്ട്. ഹലോ ഗൈസ്, ട്രാവൽ വിത്ത് തോഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ 9 മണിയായി. ഞാൻ ഉറക്കം എണീറ്റ്, നല്ല ഉറക്കം വരുന്നു കേട്ടോ. വലിയ തണുപ്പ് ഇല്ലായിരുന്നു രാത്രിയിൽ, ഇപ്പോൾ നല്ല ചൂടെടുക്കുന്നുണ്ട്. ഞാൻ പുറത്തിറങ്ങട്ടെ, പല്ല് തേക്കണം, ചായ ഉണ്ടാക്കണം, പള്ളിയിൽ പോകണം. പിന്നെ നമ്മൾ നേരെ നമ്മുടെ വാതി പൂളിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, ഇപ്പോൾ നിൽക്കുന്ന ഒരു ഏരിയ നിങ്ങളെ ഞാൻ പുറത്തിറങ്ങി കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇന്നലെ കിടന്ന ഒരു ഏരിയയാണ് കേട്ടോ ഇത്. ഇന്നലെ ഈ റോഡ് വഴിയാണ് നമ്മൾ വന്നത്, കണ്ടില്ലേ. അപ്പോൾ രാത്രിയിൽ വരുമ്പോഴത്തേക്കിനും ഈ ഒരു സ്ഥലങ്ങളുടെയൊക്കെ ഒരു കാഴ്ച എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഇരുട്ടായിരിക്കും കേട്ടോ. എൻ്റെ ബൈക്ക് വട്ടം മാത്രമേ ഈ ഒരു ഏരിയ കാണത്തുള്ളൂ. ഇവിടെ നിന്ന് ഒരു പോസ്റ്റ് വട്ടം പോലും ഇല്ല. അതാണ്. അപ്പം നല്ല പേടിയാവും കേട്ടോ. നോർമലി ഒരാൾക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, എന്നെ കൂട്ടുള്ള ആളുകൾക്കൊക്കെ പേടിയൊക്കെ കാണും കേട്ടോ. എല്ലാവർക്കും പേടിയൊക്കെ കാണും. എനിക്കും പേടിയൊക്കെ ഉണ്ട് ചില സമയത്ത്. ഞാൻ പറഞ്ഞില്ല, നല്ല കുറച്ച് പേടിച്ചു ഈ ഒരു ഏരിയ കണ്ടപ്പോഴത്തേക്കും. കാര്യം ഫുള്ള് മലകളാണ് കണ്ടില്ല. അപ്പുറത്തും മലകൾ, ഇപ്പുറത്തും മലകൾ. ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നു, കണ്ടില്ലേ. പിന്നെ നമുക്ക് ഇതൊക്കെ നല്ല ഇതുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഇങ്ങനെ കിടക്കാനും പേടി അങ്ങനെ കിടക്കാനും സ്പോട്ടില്ലാത്തതുകൊണ്ടൊരു പേടിച്ച് ഞാൻ ചെയ്തിട്ടില്ല. മലകളാണ്, അങ്ങോട്ട് മലകൾ, ഇപ്പുറത്ത് മലകൾ. ടെൻ്റ് അടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ കിടക്കുന്നവർ ശ്രദ്ധിക്കണം. ടെൻ്റ് അടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മലപ്രദേശത്ത് കിടക്കുമ്പം ഇങ്ങോട്ട് കുറച്ച് മാറ്റി അടിക്കാൻ നോക്കണം കേട്ടോ ടെൻറ്റ്. ഓക്കെ, അതായത് ഇവിടുന്ന് മേളിൽ നിന്ന് കല്ലുകൾ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് ഒന്ന് വീഴാൻ ചാൻസ് ഉണ്ട് കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ ഇതിപ്പം ഒട്ടകങ്ങളൊക്കെ പോകുന്നതാണ് കേട്ടോ. ഇവിടെ ഒട്ടകത്തിൻ്റെയും കാഷ്ടങ്ങൾ കിട്ടില്ല, കഴുതയുടെയൊക്കെ കാഷ്ടങ്ങളാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്, ചിലപ്പോൾ ഇത് ഒട്ടകത്തിൻ്റെയൊക്കെ സ്ഥിരം റൂട്ടായിരിക്കും. ഓക്കെ, അപ്പം ഇതിപ്പോൾ നമ്മളിവിടെ കിടക്കുന്നുണ്ടുകൊണ്ട് ഇത് പേടിച്ച് ഇതിന് മേളിലൂടെയൊക്കെ ചിലപ്പം നടന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മേളിലോട്ട് നടക്കുന്ന സമയത്ത് എന്ത് പറ്റും, ഇവിടെ ഇരിക്കുന്ന കല്ലുകൾ ഇളവാൻ ചാൻസ് ഉണ്ട്. ഇളവി നമ്മുടെ തലയ്ക്കൊന്ന് വീഴും. കാര്യം കാണിച്ചു തരാം. ഈ ഒരു കല്ല് ഇവിടുന്ന് വീണ് കഴിഞ്ഞാൽ വലിയ കല്ലായിരിക്കും. വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ വന്ന് തലഭാഗത്തേക്ക് ഒന്ന് വീഴും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുറച്ച് ലോങ് ആയിട്ടേ കിടക്കാവട്ടെ, ഇവിടെ കിടക്കാവും. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെ മലപ്രദേശത്ത് ടെൻ്റ് അടിക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കണം. ഞാൻ അങ്ങനെയല്ല കിടന്ന കേട്ടോ. ഞാൻ പിന്നെ രാത്രി നമുക്ക് മരിക്കട്ടെ എന്നുള്ളതേ ഉള്ളൂ. അല്ല, നമുക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കിടക്കുമ്പോൾ അത് ശ്രദ്ധിക്കണം, ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രാവിലെ പല്ല് തേക്കാം. ഈ മലയൊന്ന് കയറണമെന്നുണ്ട്, നടന്നു മേളിൽ കയറാം എന്നുള്ളൊരു പരിപാടിയാണ്. ഈ മല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഫുള്ള് പച്ച മലകൾ, അടിപൊളി. എന്തായാലും നോക്കട്ടെ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇന്നലെ രാത്രി വന്ന് കോലമല്ലായിരുന്നു, ഒന്ന് റെസ്റ്റ് ചെയ്ത് പല്ല് ചെയ്ത് ഒക്കെ റെഡിയായി. ഇനിയിപ്പം ചായ ഉണ്ടാക്കണം. ഇവിടെ ഭയങ്കര ഈച്ചയാണ് കേട്ടോ. ഈ മലപ്രദേശങ്ങളിൽ ഈച്ച കൂടുതലാണ്. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അവിടെ തണുപ്പിൻ്റെ ആണോ എന്നറിയാം. ഇതൊക്കെ എവിടെ വന്ന് പെടുന്നത്, എങ്ങനെ വരുന്നതാണ് ഈ ഏരിയയിലൊക്കെ. സമ്മതിക്കണം കേട്ടോ. പുറാക്കി ഇവിടെ ഉണ്ട്. ഞാനിനി കുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഈ തണലത്തിരുന്ന് കുക്ക് ചെയ്യാം. ഭയങ്കര ഈച്ചയാണ് കേട്ടോ. അതാണ് ഈ സീൻ. ഈച്ച വന്നു കഴിഞ്ഞാൽ കുക്ക് ചെയ്യാൻ നമ്മുടെ മുഖത്തൊക്കെ വന്നിരിക്കും, ഇറിറ്റേഷനാണ്. കണ്ടില്ലേ, ഫുൾ പാറ് നടക്കും. കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക്. പിന്നെ ടെൻറ്റിൻ്റെ അകത്ത് മൊത്തം ഈച്ചയാണ്. മറ്റേ സ്കൂൾ പറഞ്ഞപ്പോൾ കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അമ്മാതിരി തിരക്കട്ടോ ഇതിൻ്റെ അകത്ത്. ഇറങ്ങടാനാണോ? ഇറങ്ങടോ. ഒരു 1.5 മണിക്കൂർ നിനക്കൊക്കെ സമയമുണ്ട്. ഇറങ്ങിയില്ലെങ്കിൽ നിന്നെ എല്ലാത്തിനും ഞാൻ ഷാർജയെ കൊണ്ടുപോകും. ഷാർജ് ഇൻഡസ്ട്രിയൽ ഏരിയ കൊണ്ടിട്ട് ഞാൻ കറക്കുമാരെ. അതുകൊണ്ട് ഇവിടെ നിൻ്റെയൊക്കെ സ്വന്തം കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഇറങ്ങി നിന്നോ. ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാട്ടോ. ഞാൻ ചില ക്രൂര പ്രവൃത്തികളൊക്കെ ചെയ്യും. അതായത് നമ്മൾ ഈ കാറിലൊക്കെ പോകുമ്പോഴത്തേക്കിനും എന്തെങ്കിലും ഈച്ചയോ കൊതുകൊക്കെ ഉണ്ടെങ്കിൽ, ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഇവന്മാരെ ഞാൻ കയറ്റിയിട്ട് ചിലപ്പോൾ റാസിൽ കൈമ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒറ്റപ്പെട്ടു പോയില്ലേ. ജീവിക്കട്ടെ, ഒരു ട്രാവലർ ആവണം അങ്ങനെങ്കിലും. ഇറക്കി വിടാൻ ശ്രമിക്കും, പക്ഷേ അവന്മാർ ഇറങ്ങത്തില്ല. അപ്പോഴത്തേക്കും പിന്നെ വരട്ടെ, കൂടെ വരുന്നത് വെച്ച് ഞാൻ അവിടെ കൊണ്ട് ഇറക്കി വിടും. അപ്പോൾ അവൻ്റെയൊക്കെ ആ ഈച്ചയുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിക്കല്ലേ. കൂട്ടുകാരും വീട്ടുകാരൊക്കെ വിട്ടിട്ട് വേറൊരു ദേശത്ത് മരൊക്കെ എത്തുമായിരിക്കും കേട്ടോ പറഞ്ഞു. അറബി വായിക്കാറിയെന്ന് ഈച്ചയാണെന്നുണ്ടെങ്കിൽ അറബി ബോർഡ് നോക്കി തിരിച്ച് പറഞ്ഞു വരും. എന്തൊക്കെയാണ് പറയാൻ. ഓക്കെ, എന്തായാലും കുക്ക് ചെയ്യാൻ നമുക്ക് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഇനി പോകുന്ന അടിപൊളി ഏരിയ ആണ്.
ഇവിടൊക്കെ ഒരു ബൈക്കൊന്നും വന്ന് കാണത്തില്ല കേട്ടോ, സത്യം, ഈ ഒരു ഏരിയയിൽ നിന്ന്. ഓക്കെ, എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങാം ഓരോന്നായിട്ട്. ബായ് റിവേഴ്സ് വരുന്നുണ്ടല്ലോ, എന്തു പറ്റി? എന്ത് പറ്റി ബായി? ആ मैं यूट्यूब, हाँ वीडियो यूट्यूब, हाँ भाई यूट्यूबर ആണോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. हाँ भाई जी, ये वाला 1300 मिलेगा. टिकटॉक, इंस्टाग्राम, यूट्यूब पूरा. हाँ ऐसा देखो. ടിക്ടോക്ക് ബനാ സക്തേ, ടിക്ടോക്ക് ടിക്ടോക്ക്. ഇവരൊക്കെ ടിക്ടോക്കിൻ്റെ ആൾക്കാരാണ് കേട്ടോ. പാകിസ്ഥാനി, ഈ ബംഗ്ലാദേശീസ്. വാവ്, വാ മലയുടെ ഭംഗി നോക്കി, അടിപൊളി കേട്ടോ. ഭയങ്കര വെട്ടം വേണം അവിടെ. ഭായിജാൻ വീണ്ടും റിവേഴ്സ് എടുത്ത് വരുവാന്നല്ലോ. റിവേഴ്സ് എടുത്തിട്ട് പിന്നെ ഭായിജാൻ പോയി. ഓക്കെ, അങ്ങനെ ഇനി പള്ളി പോളെ ഒരുക്കങ്ങളാണ്. ഒരുപാട് നേരം ഇരുന്ന കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറച്ച് ലൈവൊക്കെ പോയി, കുറച്ച് എല്ലാവരുമായിട്ടും സംസാരിച്ച് വന്ന് 12:05 ഇനി ടെൻറ്റിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ ഒതുക്കണം. കണ്ടില്ല, കിടക്കുന്ന കോലം കണ്ടില്ലേ. ബുറാക്കിൻ്റെ മേളിലുണ്ട് ഒരുപാട് സാധനങ്ങൾ. ഇതെല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് നേരെ പള്ളി പോകണം. പള്ളി പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പാതി പൂളിലോട്ട് പോകണം. ഒരുപാട് യാത്രകളുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം കേട്ടോ. ഓക്കെ, ഒരുപാട് നല്ല കാഴ്ചകൾ, ഒരുപാട് ആളുകൾ എല്ലാവരും കാണാൻ പറ്റും നമുക്ക്. ഓക്കെ, വേറൊരു സംഭവം ഉണ്ട് കേട്ടോ, ചിരിക്കരുത്. ഇന്നലെ കിടന്നതില്ലേ, ഒട്ടകത്തിൻ്റെ കാഷ്ടത്തിൻ്റെ അടിയിലാണ്. ഇതാണ്ട് ഇവിടാണ് ഞാൻ ടെൻ്റ് അടിച്ചത്. പുറകെ ഉണ്ട്. ചുമ്മാ അല്ല, ഇന്നലെ ഉറങ്ങാൻ നല്ല പറ്റിയേ. എന്തോ ചെയ്യാനാ, കുഴപ്പമില്ല, ഉണങ്ങിയതാട്ടോ, വലിയ സീനില്ല. എന്തായാലും കൊള്ളാം. നമ്മുടെ വണ്ടി സെറ്റായിട്ടുണ്ട്, ബുറാക്ക് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നേരെ നമുക്ക് പള്ളിയിൽ പോകാം, നമസ്കരിക്കാം, പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യാത്ര കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താണ്, പൊളിക്കാം. അങ്ങനെ നമ്മളിനി നേരെ പോകുന്നത് പള്ളിയിലേക്കാണ്. ഇപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട്. 1:15 നമസ്കാരം. ഇപ്പം നമ്മൾ ഇന്നലെ രാത്രിയിൽ വന്ന വഴികളാണ് കേട്ടോ ഇത്. ഓക്കെ, ഇതുപോലത്തുള്ള ഏരിയകളിൽ കൂടിയാണ് വന്നത്. ഇന്ന് തന്നെ ഞാൻ താമസിച്ച സമയത്ത് രാത്രിയിൽ വണ്ടികളുടെ ഒച്ച ഒന്നുമില്ല. രാവിലെ 2 വണ്ടിയും ഒരു ബൈക്കും. ഒരു ബൈക്ക് എന്ന് പറഞ്ഞാൽ സ്കൂട്ടി, ലൈസൻസ് ഒന്നും ഇല്ലാത്ത ഉപയോഗിക്കുന്നൊരു വണ്ടി. ആ വണ്ടികൾ മാത്രമേ ഏരിയകളിൽ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ബാക്കി ഒരു വണ്ടിയും കണ്ടിട്ടില്ല. എല്ലാം അടഞ്ഞു, കിരീര സൗണ്ട് കേൾക്കുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾക്ക് പള്ളിയിലെത്തിയിട്ട് പള്ളിയുടെ അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇത് കട്ടർ റോഡുകളാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നതൊക്കെ മലകളാണ്. മല. ഇന്നലെ ഇവിടേക്കാണ് ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ നോക്കി കേട്ടോ കിടക്കാനായിട്ട്. പക്ഷേ ഇവിടൊന്നും തരിശായിട്ടുള്ള പ്ലേസ് ഇല്ലായിരുന്നു, എല്ലാം കല്ലായിരുന്നു. നമ്മൾ കിടന്ന സ്ഥലം നല്ല സ്പോട്ടായിരുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലം ഈ ഒരു ഏരിയകളിലൊന്നും ഇല്ല. ഇവിടെ എല്ലാം ഒട്ടകത്തിൻ്റെ കാഷ്ടം വന്നു കേട്ടോ. ഒട്ടകങ്ങൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലോ ഇവിടെ. പക്ഷെ ഒട്ടകത്തിനൊന്നും ഞാൻ കണ്ടതുമില്ല. എന്തായാലും നമുക്ക് പോകാം. ഈ റോഡ് മൊത്തം ഇനി യാത്രയുള്ള നമുക്ക് തിരിച്ച് എന്താവോ എന്തോ നോക്കാം. നമ്മുടെ ഒരു പാകിസ്ഥാനി ബാഗാണ് കേട്ടോ. എന്ത് നല്ല കാര്യം നോക്കിയേ. ഞാനേ ചോദിച്ചു എത്ര മണിക്കാണ് നമസ്കാരം. നമുക്ക് ഞാൻ ഓൾറെഡി ചോദിച്ചപ്പോൾ ഒന്ന് കൺഫേം ചെയ്തതാ. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ മോനെ. ഞാനൊന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, നമുക്കറിയാവുന്ന മെയിൻ റോഡല്ലേ, നമ്മൾ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഭായി പറഞ്ഞ് ടൂർ പേ ആയോ, നീ ടൂർ ചെയ്യാൻ വന്നതാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു. ഞാൻ ആദ്യമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് എൻ്റെ റൂം ഇവിടെ ഉണ്ട്, ചായ പിയ്യ എന്തെങ്കിലും കുടിക്കണമെന്നുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. കേട്ടോ, പാകിസ്ഥാനിൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ, നല്ല മനുഷ്യന്മാരാണ്.
നമുക്ക് സഹകരിച്ചാലേ മനസ്സിലാകത്തുള്ളൂ. എല്ലാം നമ്മളിങ്ങനെ വേർതിരിക്കുമ്പോഴാണ് പ്രശ്നം. മലബാറി ആയാലും മലയാളികളായാലും പാകിസ്ഥാനിലായാലും ബംഗ്ലാദേശി ആയാലും ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ അവർക്കൊക്കെ ഒരു ഇഷ്ടമാണ്. അവരുടെ ആ ഒരു ചോദ്യം ഏതാ. ഇപ്പോൾ മലയാളികളെ ഇന്നലെ തന്നെ നമ്മൾ കണ്ടില്ലേ, മലയാളികളുടെ ആ സ്നേഹങ്ങളും ഇവരാരാന്ന് പോലും അറിയത്തില്ല. ഫ്രണ്ടിൽ കൺമുമ്പിൽ വന്ന് നമ്മൾ പെട്ടതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കുന്നത് ഭായ് ചായ വല്ലതും വേണോ, എന്തെങ്കിലും വേണോ, എൻ്റെ റൂം ഇവിടെ എടുത്തുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. വേണമെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടെ നമ്മളെ ഉറപ്പായിട്ടും കൊണ്ടുപോകും. അവന്മാർ കൊണ്ടുപോയി ഫുഡെല്ലാം മേടിച്ച് തരും നമുക്ക്. ഞാൻ എന്തായാലും ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വന്നതാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി വന്ന വഴികൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തിരിച്ച് ഏത് വഴി പോകുമ്പോൾ എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം 12:47 ആയിട്ടുണ്ട്. നമ്മൾക്ക് ആ ഒരു വളവിൻ്റെ അവിടെ വെച്ച് വളവ് തിരിച്ചിട്ട് നേരെ പള്ളിയിൽ പോവാം നമസ്കരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി എത്തിയ പള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു നമസ്കരിക്കാനായിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ പോകണം. ഓക്കെ, ഇവിടെ കുറച്ച് പാകിസ്ഥാനി ഭായിമാരൊക്കെ ഉണ്ട്, നമുക്ക് പോകാം. കൈ നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ, തണുപ്പൊക്കെ മാറി. അങ്ങനെ ബുറാക്കിനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് പള്ളി. ഓക്കെ, ഇന്നലെ രാത്രി നമ്മളിവിടെ ഒരു 1:30-2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ വന്നേ കേട്ടോ. പള്ളി നിൽക്കുന്നൊരു ഏരിയ കാണിച്ചു തരാം. രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ നിൽക്കുന്നൊരു ഏരിയ കാണിച്ചു തരാം. ഈ ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇന്നലെ വന്ന വഴികളും ഞാനിപ്പോൾ കുറച്ച് അങ്ങോട്ടൊക്കെ പോയി കേട്ടോ. അത് കട ഉണ്ടോ നോക്കി, എവിടെയോ ഒരു കട കണ്ടതുപോലൊരു ഫീൽ ചെയ്യാണ്ടോ എനിക്ക്. ഫുഡ് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു മാർഗം നോക്കിയല്ലേ പറ്റൂ. പക്ഷേ അത് കിട്ടിയിട്ടില്ല. കുറച്ച് അങ്ങോട്ട് ഓടണം. അവിടെ പോയി ഞാൻ പിന്നെയും കുറച്ച് റിസ്ക് എടുത്ത് അങ്ങോട്ട് ഓടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല, നമസ്കാരം കിട്ടത്തില്ല. ചിലപ്പോൾ കടയും തുറക്കത്തില്ല. ജുമായ്ക്ക് ശേഷം കട തുറക്കത്തുള്ളൂ. ഇവിടെ ഒരുപാട് സ്കൂട്ടികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിന് ലൈസൻസ് ഇല്ലാതെ ഓട്ടിക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. ഓക്കെ, ബുറാക്കിനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇത് ഹോണ്ടയുടെ ബൈക്കാണ് കേട്ടോ. ഇത് പഴയ മോഡൽ. ഇത് കണ്ടില്ലേ നമ്മുടെ, ഇത് ഹീറോ ഹോണ്ടയാണ് കേട്ടോ. ഇത് പഴയ മോഡൽ, പിന്നെ ഹീറോ ആയി, ഹോണ്ടയായി, അങ്ങനെ ഹോണ്ടയതാണ് ഈ ഇരിക്കുന്നത്. ഇതൊക്കെ ഏതാണെന്ന് അറിയത്തില്ല കേട്ടോ. വെറൈറ്റി വണ്ടിയാണ്. അതും വേറെ ഇത്രയും 3 പടക്കുതിരകൾ, അല്ല 4 പടക്കുതിരകൾ ഇടയ്ക്ക് നമ്മുടെ ഒരു പടക്കുതിര. ഓക്കെ, ഒരു കഴുത റോഡിൽ കിടന്ന് ഉരുളുന്നു. എന്ത് പറ്റിയടാ മോനെ, പാവം. അങ്ങനെ ഗ്രോസറി എത്തി. ഈ കടയാണ് ഇന്നലെ ഞാൻ കണ്ടത് കേട്ടോ. ഈ ഒരു കട കിട്ടി. അങ്ങനെ നമുക്ക് ഇവിടെ കയറാം. ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഇവിടുന്ന് നമുക്ക് നേരെ പോവാം. ലൊക്കേഷൻ കാണിക്കുന്ന ചാർജ് ഇല്ല ഫോണിൽ കേട്ടോ. ഓഫാക്കട്ടെ. ഹെൽമെറ്റിൽ നിന്ന് ക്യാമറ ഊരാൻ പോയി കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത്. നമുക്കിനി പോയിട്ട് കഴിക്കാം. ഒരു കുബൂസ് മേടിച്ചു, പിന്നെ ഇത് മേടിച്ചു, തൈര് മേടിച്ചു. ഇത് രണ്ടുമാണ് കേട്ടോ ഇന്ന് കഴിക്കാൻ പോകുന്നത്. പിന്നെ അകത്തൊരു മുറുക്കുണ്ട്, അത് നമുക്ക് രാത്രിയല്ല ചായ വല്ലതും ഇട്ട് കുടിക്കാമെന്ന് പ്ലാൻ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കൊടുത്ത് കഴിക്കാം. ഇത് ഇത്രയാണ് കേട്ടോ മേടിച്ചത്. കുബൂസും തൈരുമാണ് ഇന്നത്തെ എൻ്റെ ആഹാരം. നമ്മൾ യാത്ര തുടങ്ങുവാണ്. ഓക്കെ, കുറച്ച് അങ്ങോട്ട് പോയിട്ട് കഴിക്കാം. ഫോണിൽ ചാർജും കുറവാണ്. ലൊക്കേഷനൊക്കെ ഉൾട്ടടിച്ചാണ് കാണിക്കുന്നത്. എന്തായി തീരുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോകാം. തൈരേ കമരരുതേ. ഇനി കടകളില്ല, ഒന്നുമില്ല, നമ്മൾ ഒറ്റൊരു യാത്ര. നമ്മുടെ ഒരു ബായ് ഉണ്ട് കേട്ടോ ഫ്രണ്ടിൽ. ബായ് പള്ളിയിൽ പോയിട്ട് പോവുകയാണ്. ഇത്രയും നല്ല ലോങ് ആണ് കേട്ടോ. കൊള്ളാം, നല്ല ലോങ്ങിലാണ് പുള്ളി ബൈക്ക് ഓടിച്ച് പോകുന്നത്. നമ്മൾ പോകുന്ന ആ ഏരിയകളുണ്ടല്ലേ, ഫുള്ള് പാറകളാണ് കേട്ടോ. നല്ല കറുത്ത പാറകളാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. കൊള്ളാം സംഭവം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ നോക്കിയേ, ഐ ലൈക്ക്. അടിപൊളി. ഫുള്ള് ഓഫ് റോഡാണ് കേട്ടോ. കുലുങ്ങി അല്ലോ. പയ്യെ പോകാൻ പറ്റുള്ളൂ. 32 മിനിറ്റ് ഉണ്ട് കേട്ടോ ഇനി. നേരെയാണ്. കഴുതേ ബ്ലാക്ക് കഴുത കേട്ടോ. പാവം കാലൊക്കെ മുറിഞ്ഞിരിക്കുന്നു. ഏതാ
കഴുത മേടിച്ചു കേട്ടോ. കഴുത കൊണ്ട് ബൈക്കുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു ബൈക്ക് ആദ്യമായിട്ടാണ്. ഇവിടെ ഒന്നും നെറ്റില്ല കേട്ടോ, എല്ലാം പോയെന്ന് തോന്നുന്നു. എന്തായാലും പോവാം, ഓഫ് റോഡാ. നോക്കാം നമുക്ക്. ഫുള്ള് കല്ലാണല്ലോ, ടയർ പൊട്ടുമോ?